ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദേവൂസ് ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡോണറ്റ്സ് ആണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഡോണറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഡോണറ്റ്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുക്കാം. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് ചെറിയ ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ ചെറിയൊരു ഒരു ചായ കുടിക്കുന്ന കപ്പിലാണ് അളവൊക്കെ അളന്നെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാലിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2-3 സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. നമുക്ക് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ മൈദയിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലിൻ്റെയും ഈസ്റ്റിൻ്റെയും മിക്സ് ചേർത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ ആയിട്ട് വരുന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിന് പകരമായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ടൊരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ പറ്റിയിട്ട് ഒരു 1-1.5 മണിക്കൂറോളം റെസ്റ്റിന് വെക്കണം. അതായത് ഇതൊന്ന് പൊങ്ങാനായിട്ട് 1.5 മണിക്കൂറോളം ഇത് വെക്കണം. ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ ഇട്ടൊന്ന് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് റെസ്റ്റിന് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മാവ് നന്നായിട്ട് ചെറുതായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എടുത്തിട്ട് കുഴച്ചു. ഇനി നമുക്ക് ഇന്ന് ഇച്ചിരി കട്ടിക്ക് ഒന്ന് പരത്തിയെടുക്കണം. ഞാൻ ഒരു 4 ഭാഗമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മാവ്. ഇനി നമുക്ക് ഈ 4ഉം ഡോണറ്റിൻ്റെ ഷേപ്പിൽ ഒന്ന് ആക്കിയെടുക്കാം. ഞാനിതൊരു ചെറിയ കട്ടിക്കോടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഡോണറ്റ്സിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഷേപ്പ് ഇതിന് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഡോണറ്റ്സിനെ ഒരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. അതേ നമ്മൾ 4 ഡോണറ്റ്സിൻ്റെ ഷേപ്പിലാക്കിയിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കി വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലിട്ടിട്ടാണ് നമ്മുടെ ഡോണറ്റ്സൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പം ഡോണറ്റ്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ലോ സ്പീഡിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ച് വയ്ക്കായിട്ടതിന് ശേഷം വേണം നമ്മുടെ ഈ ഡോണറ്റ്സൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ഈ ഡോണറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കരുത്. ഉള്ളു വേവണം എന്നില്ല. അപ്പോൾ ഉള്ളു വേന്ത് കിട്ടത്തില്ല, പുറം ഭാഗം ക്രിസ്പിയാവും, ഉള്ളു വേവാതെ ആയിരിക്കും നമ്മുടെ ഡോണറ്റ്സ് കിട്ടുക. അപ്പോൾ ഇപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഡോണറ്റ്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഡോണറ്റ്സൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ചൂടായിട്ട് മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി. പിന്നെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റും പാലും കൂടി മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലും ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് പകരമായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഷുഗർ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. അതും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ചോക്ലേറ്റിലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്താലും മതിയാവും. ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്യുന്നതും നല്ലൊരു ടേസ്റ്റ് ഇതിന് കൊടുക്കും. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡോണറ്റ്സ് ഇവിടെ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഷുഗർ പൗഡറും ഷുഗർ ബോൾസുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുക.